കേരളത്തിലെ എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്തായിട്ട് ഏഴക്കർനാട് സ്ഥിതി ചെയ്യുന്ന തിരുബലി ക്ഷേത്രത്തിലെ പൂർണ്ണമായും മനുഷ്യനിർമ്മിതമായിട്ടുള്ള തിരുബലി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് മഴ കാരണം കുറച്ച് റൂട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴക്കർനാടാണ്, എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് ഏഴക്കർനാട്. അപ്പോൾ ഏഴക്കർനാട് ഇവിടെ ശിവക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കാണാം, നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. ഇവിടെ ഒരു തോടുണ്ട്, ആ തോടിൻ്റെ അവിടെ ഒരു ചിറ പോലെ കെട്ടി വെച്ചിട്ട് മഴക്കാലത്ത് ഉണ്ടാകുന്ന ഒരു വെള്ളച്ചാട്ടം, സീസൺ വാട്ടർഫാൾ ആണ് നമുക്ക് എന്നാണ് നമുക്ക് വന്നത്. ഈ അടുത്ത ഇടയ്ക്ക് പത്രങ്ങളിലൊക്കെ എടുത്ത് വന്നിട്ടുള്ളൊരു വാർത്തയാണ്. മനോരമ മാതൃഭൂമി മുതലായ പത്രങ്ങളിലൊക്കെ ഈ സംഭവം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് ഇതൊന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തു. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടുള്ള വഴി കാര്യങ്ങൾ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇത് ആ കാണുന്ന വെള്ളച്ചാട്ടമാണ്. ചില സമയത്ത് ഇച്ചിലൂടെ നല്ല ശക്തിയായിട്ട് സംഭവം വരുന്നുണ്ട്. ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റണ ആണെന്നാണ് ഇപ്പോൾ നമ്മൾ ഇതിലെ കണ്ട ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടുകാരനായിട്ടുള്ള ചേട്ടനെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി നോക്കുവാണ്. ശകലം കലക്കവെള്ളമുണ്ട്. നമ്മൾ കഴിഞ്ഞവണ കണ്ട അരീക്കൽ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, എന്ന് അവിടുത്തെ അതേ അവസ്ഥ പോലെ തന്നെ മഴ കയറി കഴിഞ്ഞപ്പം ചെറുതായിട്ട് കലക്കൽ വന്നിട്ടുണ്ട്. അപ്പം അരീക്കൽ നമ്മൾ വെള്ളത്തിലൊന്നും ചാടിയില്ലെങ്കിൽ ഇത്തവണ നമ്മൾ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കുവാണല്ലോ. ഇപ്പം നമ്മൾ കണ്ട തോടുണ്ടല്ലോ, ആ ചെറിയ തോട് വന്നിട്ടാണ് ഇപ്പുറത്തെ സൈഡിലോട്ട് വലിയൊരു വെള്ളച്ചാട്ടമായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളും കാല് കഴുകാനും അതുപോലെ എല്ലാത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ആഴെന്ന് പറയുമ്പോൾ ഇത്രയും വരുന്നുണ്ട്. ബാക്കി തൊട്ടിപ്പറായിട്ട് ഒരു ദിവസം ഇങ്ങനെ പല ഇതായിട്ട് കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുട എടുത്തു കഴിഞ്ഞാൽ പലർക്കും തോന്നുന്ന എന്താ കാര്യം, കുടയെന്നില്ല, വടി എന്തെങ്കിലും സാധനമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരമുണ്ട്. നമുക്ക് അറിയില്ലാത്ത സ്ഥലത്തോട്ട് നമ്മൾ കുളിക്കാനായിട്ടോ അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും കാര്യത്തിന് വെള്ളത്തിലൊക്കെ ഇറങ്ങുക എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുത്തൊഴുക്ക് കാണും, അതുപോലെ കുഴികൾ കാണും, കല്ല് നല്ല മൊനയുള്ള കല്ലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് കയ്യിൽ എന്തെങ്കിലും സാധനം നമുക്ക് അത് വെച്ച് കുത്തി നോക്കാം. ഇപ്പൊ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെ വെള്ളം കാണുന്നുണ്ടല്ലോ, ഏകദേശം ഇത്ര ആഴമുള്ളൂ നമ്മൾ ആ കല്ലിൻ്റെ ചുവട്ടിൽ. ഇത്രയും ഒന്ന് കുത്തി നോക്കാൻ പോകണേ. ഇതുണ്ടോ, ഇത്ര ആഴമുണ്ട് ഈ ഒരു ഭാഗത്തോട്ട്. അപ്പം ഇങ്ങനെ പരിചയമില്ലാത്ത സ്ഥലത്ത്, പ്രത്യേകിച്ച് മഴക്കാലത്ത് എന്ന് പറയുമ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും വെള്ളം കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനം എടുത്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു ചെറിയ പരിപാടിയായിരിക്കും. നമുക്ക് രക്ഷപ്പെടാനുള്ള ചെറിയൊരു ചാൻസ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കയറിയിടാം. നല്ല ശബ്ദമാണ് വെള്ളം ചാടുന്നതിന്റെ ശബ്ദം. നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നതല്ല, അകത്ത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. എല്ലാവർക്കും തോന്നാം ഇവിടെ മുഷിഞ്ഞ വെള്ളമായിരിക്കില്ല, ഇത്രയും സൈസിലുള്ള ഒരു ടാങ്ക്. അപ്പൊ ആ ടാങ്കിനായിട്ട് ഇതിന്റെ മറുവശത്തായിട്ട് ഒരു ഓവ് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ വെള്ളം
ഇതിൽ ഇറങ്ങി പോവുകയും ചെയ്യും. ആ സംഭവം നിങ്ങളെ കാണിക്കുന്നുണ്ടായിരുന്നു. ക്യാമറയായിട്ട് അതിൽ പോകണില്ല, റിസ്ക്കാണ്. ഏതെങ്കിലും കാരണവശാൽ ഒന്ന് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഒരു ഷോട്ട് തൽക്കാലം നിങ്ങളെ കാണിക്കാനായിട്ട് അപ്പുറത്തൂടെ ശ്രമിക്കുന്നുണ്ട് എന്നാലും. അപ്പോൾ നമുക്ക് നേരെ മേളിലെ വിഷയത്തിലോട്ട് കിടക്കാം. കൂട്ടുകാർ ഇവിടെ ഒരു തിട്ടയുണ്ട്, പക്ഷേ ഈ സൈഡിലോട്ട് ഇവിടെയും കൊണ്ട് തിട്ട തീരുവാണ് കേട്ടോ. ഇവിടെ ഇതാ ഇത്ര ആഴമുണ്ട്. ഇവിടെ നമ്മൾ ഈ ഇറങ്ങി വരുന്നിടത്ത് ഏകദേശം എൻ്റെ ഒരു മുട്ടിനോടടു മുട്ടപ്പം എന്ന് പറഞ്ഞ പോലെ, അതായത് മുട്ടപ്പം വെള്ളമുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കോൺക്രീറ്റിൻ്റെ സ്ലാബുണ്ട്. സ്ലാബിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നമ്മുടെ കണ്ണവരെ അത്ര വെള്ളമുള്ളൂ. ആ വെള്ളമാണ് എപ്പോഴും കാണുന്നത്, കാരണം അവിടെ ചിറ കെട്ടി വെച്ചേക്കണതുണ്ട്. പൂർണ്ണമായിട്ടും മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചിറയാണ്. അത് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. എന്നാലും നമ്മളൊന്ന് ചാടി നോക്കണം. നിങ്ങളെ ആ ഒരു സംഭവം കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു ഇത് ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാൻ പോവാണെ. നല്ല ചെളിയുണ്ട് കേട്ടോ അങ്ങോട്ട്. ഇപ്പം നമ്മൾ ഈ അറ്റത്തോടെ ഒന്ന് പോയി നോക്കാൻ പോവാണ്. മലയാളികളുടെ ശരാശരി ഉണ്ടായിട്ടുള്ള കയ്യിൽ എടുത്തുകൊണ്ടാണ് നടക്കണം. ഇവിടെയും കൊണ്ട് നമ്മുടെ സ്റ്റെപ്പ് തീർന്നു എന്ന് തോന്നുന്നു. ഇതിൻ്റെ താഴത്തോട്ട് ഓ താഴത്തോട്ട് ആഴമുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ താഴ്ഭാഗത്തെ ഒരു ക്ലീനിങ്ങിന്റെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ആ വിഷയത്തിലോട്ട് കിടക്കാം. ഈ ഒരു ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ പൈപ്പിന്റെ അകത്തൂടെയാണ് ഈ ഒരു ടാങ്കിന്റെ ഫുള്ള് വെള്ളവും താഴ്ത്തോട്ട് വിടുന്നത്. നല്ല ചെളിയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യമേ മുണ്ട് ഷർട്ട് ഇട്ടുണ്ട് ആടിയതുകൊണ്ട് നന്നായിട്ട് ചെളി അതിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഈ സൈഡിലോട്ടൊക്കെ നല്ല കട്ട ചെളിയാണ്. ഇപ്പോ ഒന്നാമത് ആളുകൾ ഇറങ്ങുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു. ഓരോ നേരം മഴക്കാലാകുമ്പോഴത്തേനും ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഈ പൊടിയും ചെളിയും മണ്ണും എല്ലാം കൂടെ വരും. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കിടക്കണത് എളുപ്പമുണ്ടല്ലോ. ഇപ്പം തന്നെ പൊടികളൊക്കെ തീർത്തങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിച്ചു.